ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക നാളെ വൈകുന്നേരത്തോടു കൂടിയാണ് പുറത്തു വരുന്നത്. ഏതായാലും സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുന്നതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രചരണ രംഗത്ത് ഒന്നാമതെത്താനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. അതായത് ഈ മാസം തന്നെ ഏതാണ്ട് 40 റാലികളാണ് ബി ജെ പി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവരെ ഇതിനെ റാലികളെന്നല്ല ബി ജെ പി പറയുന്നത്, സമ്മേളനങ്ങളെന്നാണ് ബി ജെ പി പറയുന്നത്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 5 സമ്മേളനങ്ങൾ പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. 10 സമ്മേളനങ്ങളിൽ അമിത്ഷാ പങ്കെടുക്കും. അതിലൊരു സമ്മേളനം മലപ്പുറത്തായിരിക്കും. കാരണം മലപ്പുറത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ ലോക്സഭാ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അവിടെ മത്സരിക്കുന്നത് ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷൻ അബ്ദുള്ളക്കുട്ടിയാണ്. അതുകൊണ്ട് അബ്ദുള്ളക്കുട്ടിയുടെ പ്രചരണത്തിനായി അമിത്ഷാ തന്നെ മലപ്പുറത്ത് എത്തുമെന്നാണ് അറിയുന്നത്. 10 റാലി അമിത്ഷായുടെ തന്നെ ഉണ്ട്. അതുകൂടാതെ തന്നെ നിർമ്മലാ സീതാരാമൻ, സ്മൃതി ഇറാനി, തേജസ്വി സൂര്യ, അതുപോലെ യോഗി ആദിത്യനാഥ്, ഫട്നാവിസ്, നിതിൻ ഗഡ്കരി തുടങ്ങിയവർ 3 വീതം കേരളത്തിൽ സ്റ്റേ ചെയ്തുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. അതുകൂടാതെ തന്നെ യോഗി ആദിത്യനാഥ് 2 ഉണ്ടാകും, രാജ്നാഥ് സിംഗ് 2 ഉണ്ടാകും, പ്രകാശ് ജാവദ്കർ, രവിശങ്കർ പ്രസാദ് തുടങ്ങിയവരും ഉണ്ടാകും. ഇവരെല്ലാം തന്നെ 2-3 ദിവസം വെച്ച് സംസ്ഥാനത്ത് സ്റ്റേ ചെയ്ത് പ്രവർത്തിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ 3 ജെ പി നദ്ദ തന്നെ കേരളത്തിലുണ്ടാകും. അദ്ദേഹം വിവിധ സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. അതായത് പ്രചരണ രംഗത്ത് ദേശീയ നേതാക്കളെ കൂടുതൽ എത്തിച്ചുകൊണ്ട് പ്രചരണ രംഗത്ത് ഒന്നാമതെത്താനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. പക്ഷേ കോൺഗ്രസിന് പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും മാത്രമേ ദേശീയ തലത്തിൽ നിന്ന് വരാനുള്ളൂ. സി പി എമ്മിനാകട്ടെ യെച്ചൂരിയും പ്രകാശ് കാരാട്ടിനും മാത്രമാണ് അവർക്ക് കേരളത്തിൽ കൊണ്ടുവരാനാകുന്നത്. പക്ഷേ സംസ്ഥാനം മുഴുവൻ എല്ലാ ദേശീയ നേതാക്കളെയും കൊണ്ട് നിറയ്ക്കാൻ ബി ജെ പിക്ക് കഴിയും. അതുകൊണ്ട് തന്നെ പ്രചരണത്തിലൊരു മേൽക്കൈ നേടാൻ ബി ജെ പിക്ക് ആകുമെന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വങ്ങൾ കരുതുന്നത്. കാരണം ഇനി പ്രചരണത്തിന് അധിക ദിവസങ്ങളില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുപ്പിക്കണമെങ്കിൽ ഇതുപോലുള്ള സമ്മേളനങ്ങളും റാലികളും ദേശീയ നേതാക്കളും ഒക്കെ കൂടുതലായി എത്തിക്കഴിയുമ്പോൾ മാത്രമാണ് പ്രചരണ രംഗം ഒന്ന് ഉഷാറാകുന്നത്. അതുകൊണ്ട് തന്നെ പ്രചരണത്തിൽ ഒന്നാമതെത്താനായി ദേശീയ നേതാക്കളുടെ ഒരു പട തന്നെയാണ് ബി ജെ പിയിലെ കേരളത്തിലേക്ക് എത്തുന്നത്. അടുത്ത 2 40 റാലികളും ഏതാണ്ട് 20 ദേശീയ നേതാക്കളുമാണ് കേരളത്തിലേക്ക് എത്തുന്നത്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഇന്ത്യ മലയാളം.